ഹായ് ഓൾ, വെൽക്കം ബാക്ക്. ഇന്നത്തേത് ഒരു ചിക്കൻ റെസിപ്പിയാണ്. ചിക്കൻ തേങ്ങാപ്പാൽ കറി, ചിക്കൻ മപ്പാസിൻ്റെ ചെറിയൊരു മോഡിഫിക്കേഷൻ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ പേജ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഇതേപോലെയുള്ള കുക്കിംഗ് വീഡിയോസ്, ക്ലീനിങ് ഹാക്സ്, വ്ലോഗ്സ്, കിച്ചൺ ഐറ്റംസിൻ്റെ ഹോൾ വീഡിയോസ് ഒക്കെ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ചൂടായതിനു ശേഷം 1/2 ടീസ്പൂൺ പെരിഞ്ചീരകവും 10 കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും ഈ കുരുമുളക് ഒന്ന് ചെറുതായിട്ട് പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് പട്ട, 2 ചെറിയ ബേ ലീവ്സ്, 3 ഏലയ്ക്ക, 4 ഗ്രാമ്പു, ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചെറിയൊരു ജാതിപത്രയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് 2 മീഡിയം സൈസ് സവാള കൂടി ചേർത്ത് കൊടുക്കണം. സവാള നടുകെ ഒന്ന് കീറിയതിന് ശേഷമാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടിയാണ്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുത്താൽ മതി. സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് സോട്ടായി കളറൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. അല്ലാതെ ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ഒന്നും ആകേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളകാണ് നമ്മൾ ഇതിലേക്ക് എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് വേണ്ടുന്നത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. നമ്മൾ കുരുമുളക് ചേർക്കുന്നത് എരിവിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ല എരിവുള്ള കുരുമുളക് പൊടിയാണ്. ഞാൻ 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി, നന്നായിട്ട് പഴുത്ത് അധികം പുളിയില്ലാത്ത തക്കാളിയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. ഒരുപാട് പുളിയുള്ള തക്കാളിയാണെങ്കിൽ വളരെ കുറച്ച് മാത്രമേ ചേർക്കാവൂ. പഴുത്ത പുളിയില്ലാത്ത തക്കാളിയാണ് ഈ കറിക്ക് ഏറ്റവും നല്ലത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കാകുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, മുകളിലൊക്കെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടുന്നത് ചിക്കനാണ്. ഇതിപ്പം 1 കിലോയ്ക്ക് അടുപ്പിച്ച് ചിക്കൻ ഉണ്ട്. ഞാനിത് കുറച്ച് മുൻപേ എടുത്ത് വെച്ചത് കൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും മുളക് പൊടിയും ചേർത്ത് ലൈറ്റായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്പം തന്നെ എടുക്കുവാണെങ്കിൽ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടുന്ന കാര്യമില്ല. അപ്പോൾ 1 കിലോയോളം ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചിക്കൻ ചേർത്ത് കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റോളം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ സ്റ്റെപ്പ് ഒഴിവാക്കാതിരിക്കുക. ഏകദേശം 5 മിനിറ്റോളം തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് കവർ ചെയ്ത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 25% ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മളിതിലേക്ക് വെള്ളം ഒന്നും ചേർക്കേണ്ടുന്ന ആവശ്യമില്ല. തക്കാളിയിൽ നിന്ന് വന്ന വെള്ളം, അതേപോലെ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പം ഇത് 25% ഒന്ന് കുക്കായിട്ടുണ്ട്. ചിക്കനൊക്കെ എല്ലാം നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. 2ാം പാലാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് 2ാം പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് കവർ ചെയ്ത് വെക്കുക. നന്നായിട്ട് തിളച്ച് വരട്ടെ. ആ സമയം വരെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇപ്പം ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. സവാളയുടെ കൂടെ ചേർത്ത് കൊടുത്താൽ ഈ പച്ചമുളകിൻ്റെ ഫ്ലേവർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് സ്ലോ കുക്ക് ചെയ്ത് വേണം എടുക്കാൻ. നന്നായിട്ട് വെന്തതിന് ശേഷം 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായ കുരുമുളക് വേണമെങ്കിലും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഇത് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1ാം പാലാണ്. ചിക്കൻ നന്നായിട്ട് കുക്കായതിനു ശേഷം മാത്രമേ 1ാം പാല് ചേർത്ത് കൊടുക്കാവൂ. 1ാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം കുക്ക് ചെയ്യാനായിട്ട് പാടില്ല. ജസ്റ്റ് ഒന്ന് നിരന്ന് തിളച്ച് കഴിയുമ്പം അപ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇപ്പം നമ്മളിപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ ലൈറ്റായിട്ട് സൈഡിൽ മാത്രമേ ബബിൾസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു
1-2 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ഫുള്ളായിട്ടും ബബിൾസ് വന്നു തുടങ്ങും, തിളയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ആ സമയമാകുമ്പം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പം നോക്കിക്കേ, സൈഡിൽ നിന്ന് ബബിൾസ് സെൻറ്ററിലോട്ട് വന്നു തുടങ്ങും. ആ സമയമാകുമ്പം അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഒരുപാട് സമയം വെച്ച് കുക്ക് ചെയ്യാനായിട്ട് പാടില്ല. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് പൊട്ടിച്ചൊഴിക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കടുക്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നതിന് ശേഷം ഇതിലേക്ക് ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കഴിയുമെങ്കിൽ ചുവന്നുള്ളി തന്നെ ഉപയോഗിക്കുക. അതില്ലെങ്കിൽ കുറച്ച് സവാള സ്ലൈസ് ചെയ്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയാണ്. നന്നായിട്ട് എല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറി ഒരു 5-10 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ടൊന്ന് കുറുകി ഒന്നും കൂടി ഒന്ന് തിക്കായി നല്ല ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ആ സമയം മാത്രം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ കറി കിട്ടുന്നത്. നമ്മൾ തയ്യാറാക്കിയതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് തിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ്, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.